ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹ്യൂമിഡിഫയറിൻ്റെ ബെനിഫിറ്റ്സിനെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഹ്യൂമിഡിഫയറിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പാർട്ട് 2 ആയിട്ടാണ് ഇപ്പം നമ്മൾ ഹ്യൂമിഡിഫയറിൻ്റെ ബെനിഫിറ്റ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പാർട്ട് 1 വീഡിയോയിൽ ഹ്യൂമിഡിഫയറിൻ്റെ വർക്കിങ്ങിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഹ്യൂമിഡിഫയർ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഹ്യൂമിഡിഫയർ നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ റൂമിൻ്റെ അകത്തുള്ള ബാക്ടീരിയ, വൈറസ് ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ തീർച്ചയായിട്ടും ഹ്യൂമിഡിഫയർ നമ്മളെ സഹായിക്കുന്നതാണ്. അതായത് ഹ്യൂമിഡിഫയർ നമ്മുടെ റൂമിലുള്ള ഹ്യൂമിഡിറ്റി ഇൻക്രീസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്ലൂ, ഇൻഫെക്ഷൻ ഇതൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് കുറയുന്നതാണ്. ഹ്യൂമിഡിഫയർ ഒരു നാച്ചുറൽ മോയ്സ്ചറൈസിങ് ഏജൻ്റാണ്. അതുകൊണ്ട് തന്നെ അത് ഡ്രൈനെസ്സിനെ ഒരുപാട് കൺട്രോൾ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രൈനെസ് കാരണം ഉണ്ടാകുന്ന ഇറിറ്റേഷൻസ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടും ഇല്ലാതാവുന്നതാണ്. ഇപ്പോൾ സൈനസ് ഇൻഫെക്ഷൻ, അതുപോലെ സൈനസിൽ നിന്നുണ്ടാകുന്ന ഹെഡേക്ക്, പിന്നെ ചിലർക്കാണെന്നുണ്ടെങ്കിൽ ത്രോട്ടിന് ഡ്രൈനെസ് ഫീൽ ചെയ്യും, അതുപോലെ നോസ് ഇറിറ്റേഷൻ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഹ്യൂമിഡിഫയർ യൂസ് ചെയ്യുന്നത് കൊണ്ട് കൺട്രോൾ ആവുന്നതാണ്. പരിപൂർണമായിട്ടും മാറും എന്നല്ല, ഒരുപാട് കൺട്രോൾ ആവും. അതിൻ്റെ അകത്ത് ഒരുപാട് വ്യത്യാസം നമുക്ക് അനുഭവപ്പെടും. കാര്യം നമ്മുടെ എയർ ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ഹ്യൂമിഡിഫയർ നമ്മുടെ റൂമിൽ യൂസ് ചെയ്യുന്നത് കാരണം. അതുപോലെ ചിലർക്കാണെന്നുണ്ടെങ്കിൽ വോക്കൽ കോഡിനൊക്കെ ഇറിറ്റേഷൻ ഫീൽ ചെയ്യും. ഡ്രൈനെസ്സിൽ നിന്നുണ്ടാകുന്ന ഇറിറ്റേഷൻസ് ആണ് അതൊക്കെ ഒരുപാട് കൺട്രോൾ ആവും. ഹ്യൂമിഡിഫയറിൽ നിന്നുള്ള മോയ്സ്ചർ എപ്പോഴും നമ്മുടെ വീടിനാണെങ്കിലും വളരെ നല്ലതാണ്. വീടിനകത്ത് ഇൻഡോർ പ്ലാന്റ്സ് വെക്കുന്നവർക്കൊക്കെ വളരെ നല്ലതാണ് ഹ്യൂമിഡിഫയർ യൂസ് ചെയ്യുന്നത്. കാര്യം അത് മോയ്സ്ചർ ലെവൽ കൺട്രോൾ ചെയ്യുകയും അതുപോലെ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ വളർച്ചയൊക്കെ ഒരുപാട് സഹായിക്കുകയും ചെയ്യുന്നു. വാൾപേപ്പേഴ്സൊക്കെ യൂസ് ചെയ്യുന്ന വാൾസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹ്യൂമിഡിഫയർ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് വാൾസിൽ ക്രാക്കിങ്ങും കാര്യങ്ങളും ഒന്നും ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ അകത്ത് വുഡ് ഫ്ലോറും അങ്ങനെ അല്ലെങ്കിൽ ഫർണിച്ചറൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ അതിനൊന്നും ഒരുപാട് കേട് കാര്യങ്ങളൊന്നും ഉണ്ടാകാതെ ഒരുപാട് ലോങ് ലാസ്റ്റ് ചെയ്യും. നമ്മൾ ഹ്യൂമിഡിഫയർ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ 3 ദിവസം കൂടുമ്പോഴും നമ്മൾ ഹ്യൂമിഡിഫയർ ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമ്മൾ അങ്ങനെ 3 ഡേയ്സ് കൂടുമ്പോൾ ഡിവൈസ് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ അതിൻ്റെ വർക്കിംഗ് ഒക്കെ എന്നും പ്രോപ്പറായിട്ട് നടക്കത്തുള്ളൂ. നമുക്കിത് പുറത്ത് ഷോപ്പിൽ നിന്നാണെങ്കിലും ഓൺലൈൻ വഴിയാണെങ്കിലും എല്ലാം പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 600 റേഞ്ചിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആ ലിങ്ക് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഹ്യൂമിഡിഫയർ ഒരു നാച്ചുറൽ മോയ്സ്ചറൈസിങ് ഏജൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരുവിധ ഇറിറ്റേഷൻസോ അല്ലെ ഡ്രൈനെസ്സോ ഒന്നും ഉണ്ടാവുന്നതല്ല. റെസ്പിറേറ്ററി ഡിസീസൊക്കെ ഉള്ളവർക്ക് ഹ്യൂമിഡിഫയർ യൂസ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അതുപോലെ ഈ സ്കിന്നൊക്കെ ഒരുപാട് ഡ്രൈ ആകുന്നവർക്കൊക്കെ നല്ലതാണ് ഹ്യൂമിഡിഫയർ യൂസ് ചെയ്യുന്നത്. കാരണം അവരുടെ സ്കിന്നൊക്കെ സോഫ്റ്റ് ആകാനൊക്കെ വളരെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ.